നമസ്കാരം. എല്ലാവർക്കും ഹോട്ടസ് ലേണിംഗിന്റെ ഇന്നത്തെ ഈ പഠനഭാഗത്തേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ രസകരവും എന്നാൽ പരീക്ഷയുടെ കാര്യത്തിൽ അത്രത്തോളം തന്നെ പ്രാധാന്യവുമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. ടൈപ്പ്റൈറ്റർ റിബണിന്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് തുടങ്ങാമല്ലേ? ശരി, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. കേരള PSC LD ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ പഠന പങ്കാളിയാണ് ഹോട്ടസ് ലേണിംഗ് എന്ന് നിങ്ങൾക്ക് ഇതിനോടകം അറിയാമല്ലോ. അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കി കൃത്യമായ സിലബസ് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുക എന്നതാണ് നമ്മുടെ രീതി. പരീക്ഷാ ഹാളിൽ ചോദ്യം കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയവും തോന്നാത്ത രീതിയിൽ ഈ കാര്യങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കിയെടുക്കാം. നോക്കൂ, നമ്മുടെ ഓർമ്മശക്തി കൂട്ടാൻ എളുപ്പമുള്ളൊരു ടെക്നിക്കുണ്ട്. കാര്യങ്ങൾ എപ്പോഴും 3 തിരിച്ചു പഠിക്കുക. ഇവിടെ ടൈപ്പ്റൈറ്ററിലെ റിബണും പ്രധാനമായും 3 തരത്തിലുള്ള ചലനങ്ങളാണുള്ളത്. ഒരു റിബൺ സ്പൂളിൽ ചുറ്റിവച്ചിരിക്കുന്ന ഈ റിബൺ ടൈപ്പ് ചെയ്യുമ്പോൾ പ്രധാനമായും 3 രീതിയിലാണ് അനങ്ങുന്നത്. ഒന്നാമതായി ലെങ്ത് വൈസ് മൂവ്മെന്റ്, രണ്ടാമതായി അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്, പിന്നെ മൂന്നാമത്തേത് റിവേഴ്സ് മൂവ്മെന്റ്. ഇവ കേൾക്കുമ്പോഴെന്തോ വലിയ സംഭവമാണെന്ന് തോന്നുമെങ്കിലും സംഗതി വളരെ സിമ്പിളാണ്. നമുക്കൊന്ന് നോക്കാം. ഇതിൽ ശരിക്കും കൗതുകം തോന്നുന്ന കാര്യം എന്താണെന്നോ, നമ്മൾ ഓരോ അക്ഷരങ്ങളും ടൈപ്പ് ചെയ്യുമ്പോൾ റിബൺ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ എന്താകും അവസ്ഥ? ഒരൊറ്റ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും അക്ഷരങ്ങൾ പതിച്ച് ആ ഭാഗത്തെ മഷി പെട്ടെന്ന് തീർന്നു പോകും അല്ലേ? ഇത് ഒഴിവാക്കാനാണ് ലെങ്ത് വൈസ് മൂവ്മെന്റ് ഉള്ളത്. നിങ്ങൾ ഓരോ കീ അമർത്തുമ്പോഴും റിബൺ അതിൻ്റെ നീളത്തിൽ വശങ്ങളിലേക്ക്, അതായത് അല്പം വീതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കും. പുതിയ അക്ഷരങ്ങൾക്ക് പുതിയ മഷി കിട്ടാൻ ഇതാണ് സഹായിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചലനം നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ടൈപ്പ് ഗൈഡിന് പിന്നിലുള്ള റിബൺ കാരിയർ ഇങ്ങനെ ഉയരുകയും താഴുകയും ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് വെറുതെ സംഭവിക്കുന്നതല്ല. അക്ഷരങ്ങൾ കൃത്യമായി റിബണിൽ വന്നു പതിക്കാനും അതിലെ മഷി പേപ്പറിൽ കൃത്യമായി വീഴാനും വേണ്ടിയാണിത്. റിബൺ ഇങ്ങനെ കൃത്യസമയത്ത് ഉയർന്നുവരുന്ന ഈ ചലനം ടൈപ്പിംഗിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇനി മൂന്നാമത്തെ ചലനമാണ് റിവേഴ്സ് മൂവ്മെന്റ്. ടൈപ്പ് ചെയ്ത് ഒരു സ്പൂളിലെ റിബൺ മുഴുവനായി തീർന്നുപോയാൽ പിന്നെ എന്ത് സംഭവിക്കും? അതോടെ ടൈപ്പിംഗ് നിർത്താൻ പറ്റുമോ? ഇല്ലല്ലോ. അവിടെയാണ് റിവേഴ്സ് ഗിയർ പ്രവർത്തിക്കുന്നത്. റിബൺ തീരാറാവുമ്പോൾ റിവേഴ്സ് ഗിയർ ഉപയോഗിച്ച് അതിന്റെ ദിശ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇങ്ങനെ റിബൺ തിരിഞ്ഞുവരുന്ന ചലനത്തെയാണ് റിവേഴ്സ് മൂവ്മെന്റ് അല്ലെങ്കിൽ റിവേഴ്സ് സ്പിൻ എന്ന് പറയുന്നത്. അപ്പോൾ റിബണിന്റെ 3 ചലനങ്ങളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്രയും പറഞ്ഞതിൽ നിന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ടു പോകുന്നത് നോക്കാം. ഈ ചലനങ്ങളൊക്കെ കൃത്യമായി നടക്കണമെങ്കിൽ അതിനൊരു സംവിധാനം വേണ്ടേ? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റിബൺ കാരിയർ. യഥാർത്ഥത്തിൽ എന്താണ് ഈ റിബൺ കാരിയർ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മെഷീനിൽ അതിന്റെ പങ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. സിലിണ്ടറിന് തൊട്ടുചേർന്ന് റിബണിന്റെ കൃത്യമായി താങ്ങി നിർത്തുന്നത് ഈ കാരിയറാണ്. ഇതൊന്ന് മനസ്സിൽ സങ്കല്പിച്ചു നോക്കൂ. റിബൺ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് അക്ഷരം വിയുടെ ആകൃതിയിലാണ്. ഈ വി ആകൃതിയുടെ 2 അറ്റങ്ങളും റിബൺ കാരിയറിലാണ് വളരെ സുരക്ഷിതമായി കൊളുത്തിവച്ചിരിക്കുന്നത്. റിബൺ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിമാറാതെ അക്ഷരങ്ങളെ കൃത്യമായി പേപ്പറിൽ പതിപ്പിക്കാൻ സഹായിക്കുന്നത് ഈയൊരു സജ്ജീകരണമാണ്. ഇനി വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. PSC പരീക്ഷയിൽ നേരിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള, നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമാണിത്. റിബൺ കാരിയർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ മെക്കാനിസത്തിൽ എവിടെയായിരിക്കും അതിൻ്റെ കൃത്യമായ സ്ഥാനം? ഉത്തരം വളരെ ലളിതമാണ്. ടൈപ്പ് ഗൈഡിന് തൊട്ടുപിന്നിലായിട്ടാണ് റിബൺ കാരിയർ സ്ഥിതി ചെയ്യുന്നത്. ഞാനൊന്നുകൂടി ആവർത്തിക്കാം. ടൈപ്പ് ഗൈഡിന് തൊട്ടുപിന്നിൽ. ഈ ഒരൊറ്റ പോയിന്റ് നിങ്ങളുടെ മനസ്സിലൊരു ചിത്രം എന്നപോലെ ഉറപ്പിച്ചു നിർത്തുക. പരീക്ഷയിൽ ഈ ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഉറപ്പായും ലഭിച്ചിരിക്കും. അതിലൊരു സംശയവുമില്ല. ഗംഭീരം. ടൈപ്പ്റൈറ്റർ റിബണിന്റെ മെക്കാനിസം നിങ്ങളിപ്പോൾ വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇതുകൊണ്ട് മാത്രം എല്ലാം കഴിഞ്ഞോ? ഒരിക്കലുമില്ല. PSC LD ടൈപ്പിസ്റ്റ് പരീക്ഷയിൽ നല്ലൊരു റാങ്ക് നേടാൻ ടൈപ്പ്റൈറ്ററിന്റെ മറ്റു പല ഭാഗങ്ങളെക്കുറിച്ചും അതിന്റെ രഹസ്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഹോട്ടസ് ലേണിംഗിനൊപ്പമുള്ള ഈ പഠനയാത്രയിൽ നമുക്ക് വരും ദിവസങ്ങളിൽ ആ കാര്യങ്ങളിലേക്കും കടക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്നായി പഠിക്കുക, നിങ്ങളുടെ വിജയം ഉറപ്പാക്കുക.